ലെഫ്റ്റിലേക്ക് നോക്കിയിട്ട് അത്രേ പറ്റുന്നുള്ളൂ. റൈറ്റിലേക്ക് നോക്കിയിട്ട് പറ്റുന്നില്ല. താഴോട്ട് നോക്കിയിട്ട് ഇങ്ങനെ നോക്കുന്നു. മേലോട്ടാക്കിയിട്ട് തലങ്ങ അത്ര ആക്കാൻ പറ്റുന്നുള്ളൂ അല്ലേ? വേദനയുണ്ടോ? ബാക്കോട്ട് ബെൻഡ് ചെയ്തോട്ടെ. നല്ല ഫ്രീ ആയിട്ട് പഠിക്കുന്ന ക്ലാസ് ആയിരിക്കും. ഫ്രീ ആയിട്ട് കേട്ടോ. ബസ്സിലുള്ള സ്റ്റിഫായി പോയത് അത് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നമുക്ക് ചെയ്തിരിക്കണോ ചൂടാ അതിനാക്കുമ്പോ ബസ് പിടിക്കരുത്. ഭയങ്കര അത് റിലാക്സ് ആണ്. റിലാക്സ് ആണ്. ബാക്കോട്ട് ബെൻഡ് ചെയ്തോട്ടെ. വേണ്ടോ? കേട്ടാ